ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സാക്സ് വെറൈറ്റീസ്. ഒന്ന് ചക്ക, ഒന്ന് മാങ്ങ, ഒന്ന് മാങ്ങ, ഒന്ന് ചക്ക. ഇതിപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ, അതിൽ ഏതാണ് ചക്ക ഏതാണ് മാങ്ങ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടോളി. ഇത് മുറിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ചക്കയാണ്, ഒന്ന് മാങ്ങയാണ്. ഇത് ഈ ചക്ക മാങ്ങ സീസണിൽ അത് ഉണ്ടാക്കാൻ പറ്റുക. രണ്ടിൻ്റെ മണം കണ്ടിട്ടും ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ട്. ഇനി ഇത് കഴിച്ചു നോക്കിയാൽ പുറപ്പ് പറയാൻ പറ്റുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പിന്നെ ലിങ്ക് മറ്റുള്ളവർക്ക് പോസ്റ്റ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ അയച്ചു കൊടുക്കും വേണം. ഓക്കെ. ഇവിടെ രണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്, ഒന്ന് ചക്ക കൊണ്ടും ഒന്ന് മാങ്ങ കൊണ്ടും. പക്ഷെ രണ്ടിൻ്റെ മിക്സ് ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ഥലത്ത് ചക്ക, ഒരു സ്ഥലത്ത് മാങ്ങയാണ് ഇടുന്നത്. അതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് വേണ്ടത്. പിന്നെ ഒരു കുറച്ച് ഒരു മാങ്ങയും കമ്പ്ലീറ്റ് തോല കളഞ്ഞത് ചെത്തിയത് കുരു കളഞ്ഞ ചക്ക, രണ്ട് കോഴിമുട്ട, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും, പിന്നെ അര കപ്പ് പഞ്ചസാരയും, അര കപ്പ് ഓയിലും, വാനില എസൻസ് ഒരു സ്പൂണും, പിന്നെ ബട്ടർ പേപ്പർ, പിന്നെ ഒരു 3 ഗ്രാമ്പും. ഇത് മിക്സ് ചെയ്യാനുള്ള പാത്രമാണ്. ഒരു നുള്ള് ഉപ്പും. ഇത് കേക്ക് അടുപ്പത്ത് വെക്കാനുള്ളൊരു പാത്രമാണ്. ഇത് അതിൻ്റെ അടിയിലിടാനുള്ള ഉപ്പാണിത്. ആദ്യം നമുക്ക് ബട്ടർ പേപ്പർ ഉണ്ടാക്കണം. ബട്ടർ പേപ്പർ നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇതേപോലെ A4 ഞാൻ 2.5 ഉണ്ടാക്കുന്നത്. അപ്പോൾ A4 ഷീറ്റിൽ നമ്മളുടെ പാത്രത്തിൻ്റെ അതേ സൈ അളവിൽ പിന്നോട്ട് വരച്ചിട്ട് അത് ഇങ്ങനെ കത്രി കൊണ്ട് കട്ട് ചെയ്ത് കളയുക. ശേഷം അത് നമ്മൾ എണ്ണ പുരട്ടുക. വെളിച്ചെണ്ണയിലോ ഓയിലായാലോ നെയ്യോ ഏത് വേണമെങ്കിലും നമുക്ക് പുരട്ടാം. ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ തെറ്റുക. ശേഷം എല്ലാതും കംപ്ലീറ്റ് വരട്ടി. ആ പേപ്പറിൻ്റെ ആ ഒരു കളറ് മാറിയിട്ട് ഇങ്ങനെ ഒരു ഓയിൽ ടൈപ്പ് വരണം. അപ്പോൾ ഓയിൽ പേപ്പർ, ഈ ബട്ടർ പേപ്പർ റെഡിയായി. ഇനി മൈദപ്പൊടി ഒന്ന് അരിക്കണം. ഈ മൈദയിലേക്ക് 1 സ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ 1/4 സ്പൂണ് ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് നല്ലോണം അരിക്കുക. അത് 2 പ്രാവശ്യം ചെയ്യണം. ഇവിടെയാണ് 2 കേക്കാണ് ഉണ്ടാക്കുന്നത്. 2 കേക്കിനും ഒരേപോലത്തെ മിക്സാണ്. അപ്പോൾ 1 കേക്കിൻ്റെ മിക്സുള്ളൂ ഇവിടെ കാണിക്കുന്നത്. അത് ഒരു സ്ഥലത്ത് നമ്മൾ മാങ്ങ ഇടും, ഒരു സ്ഥലത്ത് നമ്മൾ ചക്ക ഇടും. അങ്ങനെയാണ്. ഈ മാങ്ങൻ്റെയും ചക്കൻ്റെയും അളവ് ഏകദേശം ഇത് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മിക്സിയിൽ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1/2 ഗ്ലാസിൻ്റെയും 1/4 ഗ്ലാസിൻ്റെയും ഇടക്ക് മതി. വെള്ളം കൂട്ടാതെ തന്നെ നമ്മൾ അരക്കുന്നത്. ബാക്കിയുള്ള എല്ലാതും ഒരേപോലെയാണ്. ഈ മൈദപ്പൊടി മിക്സിങ്ങും ബാക്കി കോഴിമുട്ടയും പഞ്ചസാരയും ഒക്കെ ഒരുപോലെ തന്നെയാണ്. ഇതിപ്പോൾ 1 പ്രാവശ്യം അരിച്ചു കഴിഞ്ഞു. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇടണേ. ഇത് 2-ാമത്തെ ഒന്ന് ഈ അത് അരിപ്പേലിട്ടിട്ട് അരിക്കുകയാണ്. ഇത് മാറ്റി വെക്കുക. ഇങ്ങനത്തെ 2 സെറ്റ്, 1 സെറ്റ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും 3 ഗ്രാമ്പും പൊടിച്ചെടുക്കുക. ശേഷം ഈ മാങ്ങ നമുക്ക് അരച്ചെടുക്കുക, അത് വേറെ തന്നെ. പിന്നെ ചക്ക പിന്നെ വേറെ അരച്ചെടുക്കുക. രണ്ടും അരക്കുന്നത് കാണിച്ചു എന്നുള്ളൂ. ഈ പഞ്ചസാരയെ പൊടിച്ചതിലേക്ക് 2 കോഴിമുട്ട ഇടുക. 2 കോഴിമുട്ടയും പിന്നെ 1 സ്പൂണ് വാനില എസൻസും. വാനില എസൻസ് ഇല്ലെങ്കിൽ ഇടണം, നിർബന്ധമില്ല. പിന്നെ 1/2 കപ്പ് ഓയിലും. പിന്നെ ഇതിലേക്കാണ് മാങ്ങ ഇടുന്നത്. പിന്നെ മറ്റേതിലേക്ക് ചക്ക ഇടുന്നത്. അത് മിക്സിയിലിട്ടിട്ട് നല്ലോണം അരക്കുക. ഇതേപോലെ അരച്ചെടുക്കുക. വെള്ളമൊന്നും കൂട്ടരുത്. അതെന്നിട്ട് ഒരു ബൗളിലേക്ക് പാർന്ന് വെക്കുക. ഇനി
നമ്മൾ അടുപ്പിൽ വെക്കുന്ന പാത്രത്തിനുള്ളിൽ സ്വല്പം എണ്ണ പുരട്ടിയിട്ട് ആ ബട്ടർ പേപ്പർ അതിൻ്റെ അടിയിൽ നല്ലോണം പ്രസ് ചെയ്ത് വെക്കുക. ശേഷം നമ്മൾ ഈ അടുപ്പത്ത് വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൽ സ്റ്റാൻഡും വെച്ചിട്ട് ഇത് അടുപ്പത്ത് നല്ലോണം ചൂടാക്കുക. നല്ല ഹൈ ചൂടിൽ വെക്കണം. ഹൈ ചൂടിൽ വെച്ചിട്ട് അപ്പം തന്നെ അവിടെ അടുപ്പത്ത് വെക്കുക. എന്നാലും നമ്മൾ മിക്സ് ആകുമ്പോഴത്തേക്ക് അത് ചൂടായി വരിക. അപ്പം ഈ മിക്സിലേക്ക് ഇനി നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള ആ മൈദപ്പൊടീൻ്റെ ഹാഫ് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു ക്ലോക്ക് വൈസിൽ മിക്സ് ചെയ്യുക. ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു ട്രിപ്പ് കഴിഞ്ഞ ശേഷം പിന്നെ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് അങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുക. ഇതിപ്പോൾ മാങ്ങയുണ്ട്, ഇനി ചക്ക വേറുണ്ട്. ഞാൻ ലാസ്റ്റ് വെക്കുന്ന സമയത്ത് ചക്കൻ്റെ പാത്രം കാണാം. ഇത് കമ്പ്ലീറ്റ് ഒന്ന് ഇതിലേക്ക് ഫില്ല് ചെയ്യുക. കമ്പ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടൊന്ന് ലെവലാക്കി വെച്ചിട്ട് അതിൽ എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് നിലത്ത് വെച്ചിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ ശേഷം അടുപ്പിൽ ഇത് വെക്കുക. ഇതിൽ ഞാൻ രണ്ടെണ്ണം വെക്കുന്നുണ്ട്. ഒന്ന് താഴെ ഇത് മാങ്ങയാണ്, പിന്നെ മുകളിൽ ഇത് ചക്കയാണ്. ഒരു മിനിറ്റ് നല്ല ഹൈ ചൂടിൽ വെക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഒരു 40 മിനിറ്റിൻ്റെ 50 മിനിറ്റിൻ്റെ ഇടക്ക് എടുക്കും. അപ്പോൾ ഇതിലാദ്യത്തെ ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞിരിക്കുന്നു, ഒന്നൊരു 40 മിനിറ്റായപ്പോൾ കഴിഞ്ഞിട്ട് അത് അടിയിലത്തെ ആയിരുന്നു. അത് ഞാനെടുത്ത് വെച്ചു. പിന്നെ മുകളിലുള്ളത് പിന്നെ രണ്ടാമത് പിന്നെ താഴേക്ക് വെച്ചതാണ്. ഇതിപ്പോൾ ഇതിനുള്ള പാത്രത്തിലൊന്നും പിടിച്ചിട്ടില്ല, ഉണ്ടല്ലേ. കംപ്ലീറ്റ് ക്ലീനാണ്. എന്നിട്ട് ആ ബട്ടർ പേപ്പർ ഒഴിവാക്കി കളയുക. ഇപ്പോൾ മാങ്ങൻ്റെത് റെഡി ആയിരിക്കുന്നു. രണ്ട് ഏകദേശം ഒരേ കളർ തന്നെയാണ്. ആദ്യത്തെ ഒരു മിനിറ്റ് ഹൈ ചൂട് കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാതും മീഡിയം ചൂടിൽ വെച്ചാൽ മതി. ഇത് ബാക്കിയുള്ള അതിൻ്റെ രണ്ടാമത് അതിൻ്റെ അടിയിലേക്ക് വെച്ചാൽ കുറച്ച് നേരം കൂടി വേവാൻ ബാക്കിയുണ്ടായിരുന്നു. അത് ഒരു കമ്പ്യൂണ്ട് കുത്തി നോക്കിയാൽ അറിയാം അത് വെന്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. ഒട്ടി പിടിച്ചെങ്കിൽ വെന്തിട്ടില്ല, ഒട്ടി പിടിക്കാതിരുന്നാൽ അത് വെന്തിട്ടുണ്ടെന്നാണ്. ഇത് പുറത്തെടുക്കുക. പിന്നെ ചുവന്ന് ചൂടാറിയിട്ട് അത് എൻ്റെ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് കളയുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ചക്കൻ്റെ ടേസ്റ്റും വരും, ഒന്ന് മാങ്ങയുടെ ടേസ്റ്റും വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഈ കേക്ക് നല്ല സൂപ്പറാണ്. ഇപ്പോൾ ഈ ചക്കൻ്റെയും മാങ്ങൻ്റെയും കാലത്താണ് ഇത് ഉണ്ടാക്കാൻ പറ്റുക. എന്നാൽ ഓക്കെ, എന്നാൽ ബൈ.